പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ആദാബ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഗുഡിയ കഹാ ഹെ എന്നുള്ള പാഠഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ആ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിലൂടെ സമർപ്പിക്കുന്നത്. ബച്ചോ, ആപ്കെ ദർസി കിതാബ് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ 11ാമത്തെ പേജിൽ ഇനി സർഗർമിയാം എന്ന് ഏറ്റവും മുകളിലായിട്ട് സർഗർമിയാം എന്ന് ചുവന്ന അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടാകും. സർഗർമി എന്ന് പറഞ്ഞാൽ പ്രവർത്തനമാണ്, ആക്ടിവിറ്റി. അതിൻ്റെ പ്ലൂറലാണ് ആക്ടിവിറ്റീസ് എന്ന് കിട്ടണമെങ്കിൽ സർഗർമിയാ. ഇനിയുള്ള പാഠങ്ങളിലൊക്കെ ഈ പ്രവർത്തനങ്ങളും ഉണ്ടാവും. ആദ്യത്തെ 2 ഫോട്ടോ നോക്കൂ. ബില്ലി ഓർ കുത്ത. ബില്ലി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പൂച്ചയാണ്, കുത്ത നായയുമാണ്. ബില്ലി ചോദിക്കുന്നു, ആപ്പ് കാ നാം ക്യാ ഹെ. ആപ്പ് താങ്കൾ, കാ യുടെ നാം. ആപ് കാ നാം താങ്കളുടെ പേര്, ക്യാ ഹെ എന്താണ്. അപ്പോൾ നോക്കൂ, കുത്ത മറുപടി പറയുന്നു, മേരാ എൻ്റെ, നാം പേര്, ബബ്ലു ഹെ. ബബ്ലു എന്നാണ് കുത്തയുടെ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ കുത്ത മറുപടി പറഞ്ഞു, മേരാ നാം ബബ്ലു ഹെ. എന്താണ് പേരെന്ന് ചോദിച്ചത്, ആപ്കാ നാം ക്യാ ഹെ. മേരാ നാം ബബ്ലു ഹെ മറുപടി പറഞ്ഞു. താഴെ കാണുന്ന 2 പക്ഷികളാണ് ഞാൻ കാണുന്നത്. പക്ഷികൾക്ക് പരിന്ത എന്ന് പറയും. ആദ്യത്തെ പരിന്ത കബൂത്തറാണ്. ഫോട്ടോ കണ്ടറിയാം പ്രാവാണെന്ന്. അപ്പോൾ കബൂത്തറിൻ്റെ താഴെയുള്ള ഡോട്ടാണ് ഫില്ല് ചെയ്യേണ്ടത്. ആദ്യത്തെ വർക്ക് നിങ്ങൾക്കതാണ്. അപ്പോൾ കബൂത്തർ സ്വാഭാവികമായിട്ടും മുകളിലെ സംഭാഷണം നമ്മൾ വായിച്ചു കഴിഞ്ഞിട്ട് മനസ്സിലാവും എന്താണ് കബൂത്തർ ചോദിക്കേണ്ടത്. ആപ്കാ നാം ക്യാ ഹെ. മുകളിൽ നോക്കിയാൽ നമുക്ക് സുഖമായിട്ട് എഴുതാം. നോക്കാതെ തന്നെ എഴുതാൻ ശ്രമിക്കുക. പ്രയാസം തോന്നുകയാണെങ്കിൽ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ തോത്ത പക്ഷി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. തോത്ത തത്ത. തത്ത മറുപടി പറയും, മേരാ നാം എൻ്റെ പേര്. പേര് തോത്തയ്ക്ക് സ്വന്തമായിട്ട് പേര് നിങ്ങൾക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ തോത്ത ഹെ. മേരാ നാം തോത്ത ഹെ. കബൂത്തർ ചോദിച്ചു, ആപ്കാ നാം ക്യാ ഹെ. തോത്ത മറുപടി പറഞ്ഞു, മേരാ നാം തോത്ത ഹെ. 2ാമത്തെ വർക്ക് നോക്കൂ. ഒരു ബക്കരി ആടുണ്ട്, ഗായ് പശുവുണ്ട്. ബക്കരി ചോദിക്കുകയാണ്, ആപ്പ് താങ്കൾ. റെസ്പെക്റ്റ് ചെയ്ത് ബഹുമാനിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഉറുദു ഒരു റെസ്പെക്റ്റുള്ള ബഹുമാനമുള്ള കൂടുതൽ കാണിക്കുന്ന ഭാഷയാണ്. അതുകൊണ്ടാണ് ആപ്പ് എന്ന് ഉപയോഗിക്കുന്നത് എല്ലായിടത്തും. ആപ്പ് കോൻ ഹൈ. കോൻ മറ്റൊരു ചോദ്യത്തിൻ്റെ വേർഡാണ്. കോൻ ആര്, ഹൈ നിങ്ങൾ ആരാണ്, താങ്കൾ ആരാണ്. അപ്പോൾ ഗായ് പറയുകയാണ് പശു, മേം ഞാൻ. ഗായിയുടെ മറുപടി നോക്കൂ, മേം ഞാൻ, നന്ദനി ഹൂം. പശുവിൻ്റെ പേര് നന്ദനി എന്നാണ്. അപ്പോൾ ഗായ് മറുപടി പറഞ്ഞു, മേം നന്ദനി ഹൂം. ബക്കരി ആട് ചോദിച്ചത്, ആപ്പ് കോൻ ഹൈ താങ്കൾ ആരാണ്. ഗായ് മറുപടി പറഞ്ഞു, മേ നന്ദനി ഹൂം ഞാൻ നന്ദനിയാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ താഴെയുള്ള ബത്തഹും മുറുകയും തമ്മിലാണ്. ബത്തഹ് താറാവാണ്. ബത്തഹ് എന്ത് പറയാണ്, ബത്തഹിൻ്റെ താഴെയുള്ള ഡോട്ട് നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ആപ്പ് കോൻ ഹൈ. ബക്കരി ചോദിച്ചത് തന്നെ ചേർത്താൽ മതിയല്ലോ. അപ്പോൾ മുറുകയുടെ മറുപടി ഗായിയുടെ മറുപടി തന്നെ, മേം മുറുക ഹൂം എന്ന് വേണമെങ്കിൽ കൊടുക്കാം. മുറുകക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് മറ്റു പേരെന്തെങ്കിലും സ്വന്തമായിട്ട് നിങ്ങൾ വീട്ടിലെ കോഴികളെ വിളിക്കുന്ന പേരുകൾ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. മേം മുറുക ഹൂം. അപ്പോൾ ഈ 2 വർക്കുകളും കൂട്ടുകാർ മനസ്സിലാക്കി ഉറുദു വായിക്കാനും എഴുതാനും ഒക്കെ എളുപ്പമുള്ളത് തന്നെ അതിൻ്റെ വർക്കുകൾ ചെയ്യാനും വളരെ എളുപ്പമാണെന്ന് ഈ സർഗർമി പേജിലെ സർഗർമികൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി അടുത്ത പേജിൽ അകലെ പേജ് മേ പേജ് നമ്പർ 12, പേജ് നമ്പർ 12 വരും. എല്ലാവരും എടുത്തല്ലോ. ഗർക്കി ആദ്യത്തെ വരിയാണ് വായിക്കുന്നത്. ഗർക്കി വീടിൻ്റെ തസ്വീർ. ഫോട്ടോ ദേക്കിയേ നോക്കൂ. ഒരു വീടിൻ്റെ ഫോട്ടോ ആണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. വീടിൻ്റെ ഭാഗമാണ് കാണുന്നത്. ഓർ ആൻഡ് സവാലോങ്കെ. സവാൽ എന്ന് പറഞ്ഞാൽ ചോദ്യം. അതിൻ്റെ പ്ലൂറലാണ്, ബഹുവചനമാണ് സവാലോം. ചോദ്യങ്ങളുടെ ജവാബ് ആൻസർ ദീജിയെ നൽകൂ. വീടും വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് സൂക്ഷ്മമായിട്ട് നോക്കുക. താഴെ 6 ചോദ്യങ്ങളുണ്ട്. 1ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജയ്സേ ഉദാഹരണം. ഏക്ക് 1ാമത്തെ ചോദ്യം, ദാദി അമ്മ കഹാ ഹേ. കഹാം ഗുഡിയ കഹാ ഹേ എന്ന ഭാഗത്തിൽ നമ്മൾ പഠിച്ചു. കഹാം എന്ന് പറഞ്ഞാൽ എവിടെ, വേർ. അതിൻ്റെ ആൻസർ ജവാബ്
താഴെ കൊടുത്തിട്ടുണ്ട് ദാദി അമ്മ ആംഗൻ മേ ഹേ. ആംഗൻ, ആംഗൻ മുറ്റം, ആംഗൻ മേം മുറ്റത്ത്, ഹൈ ദാദി അമ്മാവിനെ ബഹുമാനത്തോടു കൂടി നമ്മൾ പറയുന്നത് കൊണ്ടാണ് ഹൈ. ഹേ എന്നത് ഏകവചനവും ഹൈ എന്നുള്ളത് ബഹുവചനവുമായിട്ട് ഉപയോഗിക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ. ഒന്നാമത്തെ ദാദി അമ്മ കഹാ ഹേ എന്നതിൻ്റെ ആൻസർ കിട്ടി. ദാദി അമ്മ ആംഗൻ മേം ഹൈ മുറ്റത്താണ്. രണ്ടാമത്തെ ദൂസര സവാൽ കുവാ കഹാ ഹേ. കുവാ, കുൻവാ എന്ന് രണ്ട് നൂനുണ്ട്. ആദ്യത്തെ നൂന്, രണ്ടാമത്തെ ഉന്നത്തിൻ്റെ നൂന്, രണ്ടും സൈലൻ്റ് ആയിട്ട് പറയണം. കുവാ കിണർ, വെൽ. കഹാ ഹേ നേരത്തെ പഠിച്ചു. കിണർ എവിടെയാണ്? ഫോട്ടോയിൽ നോക്കൂ. അപ്പോൾ അതിൻ്റെ താഴെ ഡോട്ട് ഫില്ല് ചെയ്താൽ നമുക്ക് ആ സർഗർമ്മി പൂർത്തീകരിക്കാം. കുവാ എവിടെയാണ്? ആംഗൻ മേം ഹേ എന്ന് ചേർത്താൽ ആ ഭാഗം പൂർത്തിയാക്കാം. നിങ്ങൾക്ക് പെൻസിൽ ഉപയോഗിച്ച് വൃത്തിയായിട്ട് അവിടെ എഴുതാൻ ശ്രമിക്കുക. തീസര സവാൽ, തീസര മൂന്നാമത്തത് അലമാരി. അലമാര നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്, അലമാര തന്നെ. കഹാ ഹേ എവിടെയാണ്? അതിൻ്റെ ആൻസർ അവിടെ കൊടുത്തിട്ടുണ്ട്. അലമാരി, അലമാര. കമരേ മേ ഹൈ, കമരേ മേ ഹേ മുറിയിലാണ്, റൂമിലാണ്. കമരേ എന്ന് പറഞ്ഞാൽ റൂം, മേം ഹേ റൂമിലാണ്. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ വർക്ക് നിങ്ങൾ കൊടുക്കണം. ഗേന്ദ് ബോള്, ഗേന്ദ് പന്ത്. കഹാ ഹേ എവിടെയാണ്? ബോളിൻ്റെ സ്ഥാനം നിങ്ങൾ ചിത്രത്തിൽ തിരയുക. എവിടെയാണ്? തസ്വീർ മേ ഗേന്ദ് കഹാ ഹേ? അലമാരിക്ക് അന്തർ ഹേ. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കൊടുക്കാൻ പറ്റും. ഗേന്ദ് അലമാരി മേം ഹേ. എത്ര എഴുതിയാൽ പൂർണ്ണമായ മാർക്ക് കിട്ടും? ശരി ഉത്തരമാണ്. ഇനി പാഞ്ച്വാ സവാൽ, അഞ്ചാമത്തെ ചോദ്യം. ദീവാർ ചുമർ, ദീവാർ ചുമർ, പർ മുകളിൽ, ചുമരിൻ്റെ മുകളിൽ, ക്യാ ഹേ എന്താണ്? താഴെ ഡോട്ടിട്ടടുത്ത് ആൻസർ പറയണം. ചുമരിൽ എന്താണ് കാണുന്നത്? ഘടി, ഘടി. ഗ എന്ന് കാപ്പിൻ്റെ മുകളിൽ വരയിട്ടിട്ട് പിന്നെ രണ്ട് കണ്ണുള്ള ഹായും കൂടി ചേർത്ത് റായിൻ്റെ മുകളിൽ താ എഴുതിയ ഡായും ഡി എന്ന് നീട്ടാൻ വേണ്ടി അവസാനം യാവും. ഗഡി, ഗഡി അലം, ക്ലോക്ക് ഘടികാരം. ഹേ എന്നെഴുതിയ ആൻസർ. അപ്പോൾ ദീവാർ പർ ക്യാ ഹേ? ദീവാർ പർ ഗഡി ഹേ. ഇനി ആറാമത്തെ ചോദ്യം കുറച്ചുകൂടി ദീർഘമായിട്ട് നിങ്ങൾ ആൻസർ എഴുതണം. കമരെ മേം റൂമിൽ ക്യാ ക്യാ ഹൈ. ക്യാ എന്താണ്? രണ്ട് ക്യാ വന്നാൽ ക്യാ ക്യാ ഹൈ എന്തൊക്കെയാണുള്ളത് റൂമിൽ. അപ്പോൾ നിങ്ങൾ റൂമിലൊന്ന് തസ്വീർ में देखिए, इसका जवाब देखो. कमरे में टेलीविज़न है, कमरे में पंखा है, पंखा फैन है, कमरे में घड़ी है, क्लॉक ഉണ്ട്, कमरे में मेज़ है, कमरे में चारपाई, കട്ടിലിന് ചാർപ്പായി എന്ന് പറയും. പിന്നെ അലമാരയിലെ മൊത്തം സാധനം നമുക്ക് പറയാം. കമരേമേം അലമാരി ഹേ, കമരേമേം ടോപ്പി ഹേ, കമരേമേം കലം ഹേ, കിതാബ് ഹേ, ഗുഡിയ ഹേ, ഗേന്ദ് ഹേ, അങ്ങനെയുള്ളതൊക്കെ. ഈ 6 സവാലിനും ജവാബ് കണ്ടെത്തി കഴിഞ്ഞാൽ ഇനി ഏഴാമത്തെ ഒരു സവാൽ, അത് ഉറുദു സാറുടെ വക ഞാൻ തരാം. അതിന് നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കുമല്ലോ. വളരെ സിമ്പിളാണ്, നേരത്തെ നിങ്ങൾ ചെയ്തതുപോലെ തന്നെ. സവാൽ ഇതാണ്. സവാൽ യേ ഹേ, ഗർ മേം ക്യാ ക്യാ ഹൈ. 4 ലഫ്സുകൾ അടങ്ങുന്നൊരു ചോദ്യം. ഗർ മേം വീട്ടിൽ 2 ലഫ്സായി, ക്യാ ക്യാ എന്തെല്ലാം 3, ഹൈ ആണുള്ളത്. ഇതിന് ആൻസർ ഇതേ രൂപത്തിൽ തന്നെ പറയാം. ഉദാഹരണം മിസാൽ കെ തൗർ പർ ഗർ മേം അമ്മി ഹേ, ഇതെഴുതാൻ പറ്റുമല്ലോ. എന്നതുപോലെ നിങ്ങൾ പുറകോട്ടൊന്ന് മറിച്ച് നോക്കിയ കഴിഞ്ഞ പേജുകളിൽ നിങ്ങൾ പഠിച്ച കുറേ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടുകളിൽ ഉള്ളതാണ്. അത് ചേർത്ത് കൊണ്ട് ഈ സവാലിന് ജവാബായിട്ട് നിങ്ങൾ ചുരുങ്ങിയത് ഒരു 5 കുറയാത്ത അതൊരു പേജ് ഫുള്ളായിട്ടും 10 കൂടുതലൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പറ്റാവുന്ന അത്ര തയ്യാറാക്കിയിട്ട് ഉറുദു സാറിന് ചേരില്ലേ ആ പ്രവർത്തനം കൂടി ചെയ്താൽ 12ാമത്തെ പേജിൽ പ്രവർത്തനങ്ങൾ സർഗർമികൾ പൂർത്തിയായി കഴിഞ്ഞു. और पेज नंबर 13 में
പേജ് നമ്പർ 13 വരുമ്പോൾ ഒരു സർഗർമിയുണ്ട്. റൂഹി ഓർ അമ്മി കി ഗുഫ്തഗു. റൂഹിയുടെയും അമ്മയുടെയും ഗുഫ്തഗു നേരത്തെ പറഞ്ഞു, സംഭാഷണം. ആകെ ബഡായിയെ, അതിൻ്റെ മുന്നോട്ട് കൊണ്ടുപോയി പൂർണ്ണ രൂപം കൊടുക്കൂ, അതായത് സംഭാഷണം പൂർത്തിയാക്കൂ. റൂഹിയാണ് തുടങ്ങുന്നത്. റൂഹി, അമ്മി അമ്മേ, ആപ്പ കഹാങ്കയി, അങ്ങനെയാണ് വായിക്കുക. ആപ്പ എന്ന് പറഞ്ഞാൽ ഇവിടെ ചേച്ചിയാണ്, ജ്യേഷ്ഠത്തി. കഹാ, ഗുഡിയ കഹാ നേരത്തെ പറഞ്ഞല്ലോ, എവിടേക്ക്, ഗയി, പോയി. രാവിലെ റൂഹി എഴുന്നേറ്റപ്പോൾ ചേച്ചിയെ കാണുന്നില്ല, ജ്യേഷ്ഠത്തി എവിടെയെന്ന് അന്വേഷിക്കുന്നു. അപ്പം അമ്മ മറുപടി പറയുന്നു, അമ്മി, ബേട്ടി, മോളെ, വ, അവൾ, സ്കൂൾ ഗയി ഹേ, അങ്ങനെയാണ് വായിക്കുന്നത്. സ്കൂൾ, ഇംഗ്ലീഷിലെ എസ് കൊണ്ട് തുടങ്ങുന്ന വാക്കുകൾ ചില്ലക്ഷരമായിട്ട് സൗണ്ട് വരുമ്പോൾ, ഉദാഹരണത്തിന് സ്കൂൾ, സ്റ്റൂള്, സ്റ്റോപ്പ്, സ്റ്റേഷൻ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു അലിഫ് കൂടുതലിട്ടിട്ടാണ് ഉറുദുവിൽ എഴുതുന്നത്. ഉറുദുവിൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്, അങ്ങനെ വായിക്കുക. അപ്പോൾ സ്കൂളിൽ പോയി എന്ന് അമ്മ മറുപടി പറഞ്ഞു. അപ്പോൾ റൂഹി, ബാക്കി റൂഹി എന്താണ് ചോദിക്കുന്നത്, അമ്മ എന്താണ് മറുപടി പറയുന്നത്, വീണ്ടും റൂഹി ചോദിക്കുന്നു, അമ്മ മറുപടി. ഡോട്ടിട്ട എണ്ണം മാത്രമാണെങ്കിൽ 4 വരിയിൽ നിങ്ങൾക്ക് സംഭാഷണം ഒതുക്കുക. എന്തായാലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. പറ്റാവുന്നതൊക്കെ ഉറുദുവിൽ എഴുതി, കിട്ടാത്തത് മലയാളത്തിലെങ്കിലും എഴുതിയിട്ട് ഉറുദു സാറിന് അയച്ചു തരുമല്ലോ. അപ്പോൾ സാറിന് ആവശ്യമായ നിർദ്ദേശങ്ങളുമായിട്ട് മറുപടി തരും. അങ്ങനെ ഈ വർക്ക് പൂർത്തീകരിക്കും. ഈ ഗുഫ്തഗു പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഏതാനും അൽഫാസുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ അവയെ കൂടി ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു ഗുഫ്തഗു ആക്കിയിട്ട് നിങ്ങളുടെ ഉറുദു സാറിന് എന്തായാലും അയച്ചു കൊടുക്കണം. നല്ല മാർക്കുകൾ വാങ്ങണം. ഓക്കെ, ഖുദാ ഹാഫിസ്.